യുകെയിൽ പഠിക്കുക എന്നതാണ് നിങ്ങളുടെ സ്വപ്നമെങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് ഏറ്റവും നല്ല ഓപ്ഷൻ. എഡ്വിങ്സ്, കേരളാസ് ഫേവറേറ്റ് സ്റ്റഡി അബ്രോഡ് കൺസൾട്ടന്റ്. ഭാവനയിൽ നിന്ന് കിട്ടിയ ഒരു രണ്ട് ക്വാളിറ്റി അല്ലെങ്കിൽ കണ്ട ഒരു രണ്ട് ക്വാളിറ്റി എന്ന് പറയുന്നത് എന്തായാലും അയ്യോ രണ്ടെന്നല്ല, അതൊരു കൂമ്പാരം ഓഫ് ക്വാളിറ്റീസ് ആണ്. ഭയങ്കര ചാറ്റർ ബോക്സ് ആ. ഇപ്പൊ വന്ന് കാണുമ്പോ തന്നെ ഭാവനയും പറയണ്ടായിരുന്നു, നവീൻ ചോദിക്കണ്ടായിരുന്നു, എനിക്ക് തൊണ്ട വേദനിക്കില്ലേ. ഭാര്യയെ ആളുകൾ വായി നോക്കുന്നത് കാണുമ്പോ സജിൻ കലിപ്പാകാറുണ്ടോ? കോളേജ് പഠിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ആരെങ്കിലും ഇങ്ങനെ നോക്കുന്നുണ്ടാവും, ഇങ്ങനെ നോക്കിയിട്ട് വീണ്ടും നോക്കുണ്ടാവും, എന്നിട്ട് വീണ്ടും നോക്കും. അപ്പൊ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഉദ്ദേശത്തിൽ നോക്കും. കുറെ കഴിയുമ്പോഴത്തേനും അവർ വന്നിട്ട് ആക്ട്രസ് അല്ലേ, അപ്പൊ ഞാൻ അതെ എന്തെങ്കിലും ഓഡീഷനൊക്കെ പോയി എന്ന് പറയുമ്പോഴത്തേനും ഞാൻ പറയാം എന്തൊക്കെ ചെയ്യിപ്പിച്ചേ. ഞാൻ അങ്ങനെ ഓഡീഷൻസ് അധികം പോയിട്ടില്ല. എന്തൊക്കെ ചെയ്യിപ്പിച്ചേ, അതിങ്ങനെ വന്നു ഒന്ന് കാണിച്ചേ. ഏയ് പോയേ പോയേ പോയി, ഞാൻ പറഞ്ഞു അറിഞ്ഞുകൂടാത്ത കുറെ ആൾക്കാരുടെ മുമ്പിൽ നിന്ന് കാണിക്കൊരു കുഴപ്പമില്ല, എന്റെ മുമ്പിൽ നിന്ന് ഒരു ഇത് കാണിക്കാൻ പറഞ്ഞാലും കാണിക്കില്ല. പ്ലസ് ടു ചെയ്യുന്നതിന്റെ അവസാനമായപ്പോഴാണ് ഞങ്ങള് ഒന്ന് ഇങ്ങനെ ഇഷ്ടമായി തുടങ്ങിയത്. അപ്പൊ ലാസ്റ്റ് ഡേ ഒക്കെ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും കാക്ക് ഭയങ്കര ചമ്മലിക്ക അഭിനയിക്കുന്നേല് എന്റെ മുമ്പിൽ നിന്നിട്ട് ഇങ്ങനെ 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 എന്താണ് കാണിക്കുന്നത്. റൊമാന്റിക് സീൻസൊക്കെ പറഞ്ഞാൽ എനിക്കത് ഫുൾ ടെൻഷൻ ആണ്. എന്നിട്ട് ഞാൻ പറയാം എനിക്ക് ഇങ്ങനെ സീൻ ഉണ്ട്, എനിക്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയാം, അവനെന്താ നിന്റെ ജോലി ഉള്ളത്, നീ ചെയ്യണം, ഇതെന്ത് ഭർത്താവാ. നീ അനങ്ങാതിരിക്കടി അവിടെ പറയും, നീ എന്താ ഇങ്ങനെ അച്ചു അച്ചു പോയിട്ട് ഗിരിജാമ്മ എടുത്തൊക്കെ നമുക്ക് ചോദിച്ചു. അല്ല, ഈ ഫ്രണ്ട്സിന്റെ ഗ്യാങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഞാൻ നേരത്തെ ഡാൻസിന്റെ ഇതിലോട്ട് വന്നല്ലോ, ഭാവനയൊക്കെ ആയിട്ടുള്ള ഭാവനയൊക്കെ പറയുമ്പോൾ ഒരുപാട് സ്ട്രഗിൾ ഒക്കെ ചെയ്ത ഒരു ടൈമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഭാവനയിൽ നിന്ന് കിട്ടിയ ഒരു രണ്ട് ക്വാളിറ്റി അല്ലെ കണ്ട ഒരു രണ്ട് ക്വാളിറ്റി എന്ന് പറയുന്നത് എന്തായാലും? അയ്യോ രണ്ടൊന്നല്ല, അതൊരു കൂമ്പാരം ഓഫ് ക്വാളിറ്റീസ് ആണ്. കാരണം ഭയങ്കര സ്പോണ്ടേനിയസ് ആ, ഈ കൗണ്ടറൊക്കെ ഇങ്ങനെ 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 വരും, ഭയങ്കര എന്റർടൈനറാ. നമ്മളൊരു വെറുതെ ഒന്ന് കൂടിയാ മതി, ഒരു 100 കഥകളും പറയും വിത്ത് മിമിക്രിയാണ്. നമ്മള് ആ ആളെ കാണുന്ന പോലെ നമുക്ക് ആ കഥ കേൾക്കാം അങ്ങനെ. അയ്യോ അത് ഭയങ്കര വലിയൊരു കഴിവാ. നമ്മൾ ആരും സംസാരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇപ്പൊ നമ്മളൊക്കെ കൂടുമ്പോഴാണെങ്കിലും നമ്മൾ വേറെ അങ്ങനെ സംസാരിക്കാത്ത ഒരാളാ. ഇക്കവരെ എന്റർടൈൻഡ് ആയിട്ടിരിക്കും അങ്ങനെയാ. ഭയങ്കരമായിട്ട് ഭയങ്കര ചാറ്റർ ബോക്സ് ആ. ഇപ്പൊ വന്ന് കാണുമ്പോ തന്നെ ഭാവനയും പറയണ്ടായിരുന്നു, നവീൻ ചോദിക്കണ്ടായിരുന്നു, എനിക്ക് തൊണ്ട വേദനിക്കില്ലേ. ഇത്രയും ഭയങ്കര ജോവിയലാ. അയ്യോ ഭയങ്കര എന്താ പറയാ, ഭയങ്കര പോസിറ്റിവിറ്റി ആയിട്ടുള്ള ഒരു നിങ്ങൾ ഒരു ഗ്രൂപ്പ് നല്ല ഫ്രണ്ട്സ് ആണ് അല്ലേ? അതുകൊണ്ടാണല്ലോ ഈ ഡാൻസും പരിപാടികളൊക്കെ ഏത് സമയത്തും അല്ലേ. ഇപ്പം ഷഫ്നയുടെ ഈ ഫ്രണ്ട്സ് ഗ്രൂപ്പിനിടയിൽ തന്നെ ഉണ്ടാകുന്ന ഹാപ്പിനെസ് അല്ലെ സെലിബ്രേഷൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതിന് സജിനും എപ്പോഴും ഉണ്ടാവും? ആ ഇക്കത് പറ്റുമ്പോഴൊക്കെ അത് എല്ലാരും, ഇപ്പം ശില്പയുടെ ഹസ്ബൻഡ് വിഷ്ണു ആണെങ്കിലും മൃദുവിന്റെ ഹസ്ബൻഡ് നിതിൻ ആണെങ്കിലും എല്ലാരും ഒരേ വൈബാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത്. ആ എല്ലാരും ഇപ്പൊ ഇക്കാടെ പോലത്തെ തന്നെയാണ്. ഇപ്പം ഞാൻ അന്ന് മൃദുവിന്റെ ഹസ്ബൻഡ് കാണുമ്പോഴും ആ നിതിനും ഇക്കായ പോലെയാണല്ലോ, അധികം ഒന്നും സംസാരിക്കില്ല, പക്ഷെ ആ ഒരു വൈബ് ഉണ്ട്. സംസാരിച്ചില്ലെങ്കിലും ആ ഒരു വൈബ് എല്ലാവർക്കും ഉണ്ട്. അതെ, ഇപ്പം രമ്യന്റെ ബ്രദർ രാഹുല് എല്ലാരും കൂടുമ്പോ ഒരു വൈബ് ഉണ്ട്, അതന്നെയാണ് മെയിൻ ആയിട്ട് ഇപ്പോഴും ചിലതൊക്കെ ഇങ്ങനെ നല്ല എപ്പിസോഡ്സ് ഒക്കെ ആണ് നല്ലത്, ഹോട്ട്സ്റ്റാറിലൊക്കെ ഇട്ടിട്ട്. കാണില്ല ഇക്ക ഒരുമിച്ചിരുന്ന് കാണില്ല, ഒറ്റയ്ക്ക് ഇരുന്ന് കാണും. ഞാൻ പറയും ഇക്ക ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് കാണാൻ, ഏയ് ഞാനൊന്നുമില്ല, നീ കണ്ടാ മതി, നീ കണ്ടാ മതി എന്ന് പറയും ഒരുമിച്ച്. ഞാൻ ചിലപ്പോഴൊക്കെ ഉണ്ടല്ലോ എന്തെങ്കിലും ഓഡീഷനൊക്കെ പോയി എന്ന് പറയുമ്പോഴത്തേന് ഞാൻ പറയാം എന്തൊക്കെ ചെയ്യിപ്പിച്ചേ, ഞാൻ അങ്ങനെ ഓഡീഷൻസ് അധികം പോയിട്ടില്ല, എന്തൊക്കെ ചെയ്യിപ്പിച്ചേ, അതിങ്ങനെ വന്നു ഒന്ന് കാണിച്ചേ. ഏയ് പോയേ പോയേ പോയേ, ഞാൻ പറഞ്ഞു അറിഞ്ഞുകൂടാത്ത കുറെ ആൾക്കാരുടെ മുമ്പിൽ നിന്ന് കാണിക്കൊരു കുഴപ്പമില്ല, എന്റെ മുമ്പിൽ നിന്ന് ഒരു ഇത് കാണിക്കാൻ പറഞ്ഞാലും കാണിക്കില്ല. ഡാൻസ് ആണെങ്കിലും ശരി, ഡാൻസ് കളിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇക്ക വാ നമുക്ക് ഡാൻസ് കളിക്കാൻ പറഞ്ഞു, ഞാനില്ല. നമ്മള് പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തേ നമ്മള് നമുക്ക് ഇഷ്ടമുള്ള കുട്ടി നമ്മൾ നോക്കുന്ന ചില കുട്ടികളുണ്ടോ, ആ കുട്ടികളെ അടുത്തൂടെ പോകുമ്പോ നമ്മുടെ നടപ്പിനും ഭാവത്തിനും ഒരു നമ്മള് നന്നായിട്ട് സംസാരിക്കുന്നതിന് ഇടയ്ക്കുന്ന സമയത്ത് കറി വന്നു കഴിഞ്ഞാൽ, ഇത് ഞാൻ ഇവളുടെ അടുത്ത് എപ്പോഴും പറയുന്ന ഇവളുടെ അടുത്ത് നമുക്ക് ഒരുമിച്ച് എന്തെങ്കിലും ചെയ്യാം, പക്ഷെ എനിക്ക് ഇവളുടെ അടുത്ത് ഒരുമിച്ച് അഭിനയിക്കാൻ തന്നെ ഒരു ഞങ്ങള് പ്ലസ് ടു ചെയ്യുന്നതിന്റെ അവസാനമായപ്പോഴാണ് ഞങ്ങള് ഒന്ന് ഇങ്ങനെ ഇഷ്ടമായി തുടങ്ങിയത്. ഇപ്പൊ ലാസ്റ്റ്
ഡേ ഒക്കെ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും കാക്ക ഭയങ്കര ചമ്മലിക്ക അഭിനയിക്കുന്നേ എന്റെ മുമ്പിൽ നിന്നിട്ട് ഇങ്ങനെ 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 എന്താണ് കാണിക്കുന്നത്, പിന്നെ എനിക്ക് നിന്റെ മുമ്പിൽ അഭിനയിക്കാൻ ബുദ്ധിമുട്ടാന്നൊക്കെ ഇഷ്ടം തോന്നി കഴിയുമ്പോഴാണ് പ്രശ്നം. അത് ഒരു പ്രശ്നം സ്വാഭാവികമായിട്ടുള്ള കാര്യമാണല്ലോ അല്ലേ. ഇപ്പം നിങ്ങളിപ്പോ രണ്ടു പേരിൽ തന്നെ കൂടുതൽ ഇപ്പൊ റൊമാൻറ്റിക് എനിക്ക് മനസ്സിലായി ആരാന്നുള്ളത് പ്രോസസ്സീവ് നോക്കുവാണെങ്കിൽ ആരായിരിക്കും? അതുപോലെ തന്നെയാ. എന്താണ് കോമഡി എന്നിട്ട് വിചാരിക്കേ ഗോപി ആയത് ബയ്യം ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ കൊന്നേനെ. ഞാൻ എന്താ വെച്ചാൽ ഞാൻ അങ്ങനെ നോക്കില്ല, നമ്മള് അഭിനയത്ര ഇഷ്ടമുള്ള കാരണം ഞാനത് എങ്ങനെയാ ചെയ്യണേ എന്താ ചെയ്യണേന്നൊന്നും ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറില്ല. പിന്നെ കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലും ചെയ്യാറില്ല. ഗോപിയൊക്കെ ആണെങ്കിൽ ഞാൻ അവരോട് ചോദിക്കും ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അങ്ങനെ ഇങ്ങനെ ഇത് ചെയ്യാൻ പോവാന്ന് അങ്ങനെ റിഹേഴ്സലൊന്നും ചെയ്യാറില്ല. കാരണം വെച്ചാല് ഇപ്പം ആദിത്യൻ സാറാണെങ്കിലും ഷിബു സാറാണെങ്കിലും നമുക്ക് അവര് സ്പേസ് തരാറുണ്ട്, പ്രത്യേകിച്ച് ആദിത്യൻ സാറ്. അപ്പൊ ഇങ്ങനെ നമ്മളിപ്പോ അവളുടെ അടുത്ത് ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യുന്നു ഓവറായിട്ടൊന്നും പറയില്ല. ആ സമയത്ത് എന്താ ചെയ്യുന്നേ അപ്പം ഗോപിയൊക്കെ ആണെങ്കിലും വേറെ ആർക്കാണെങ്കിലും അറിയാം ഇപ്പൊ ഞാൻ ഇങ്ങനെയാ ചെയ്യുള്ളൂ, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലൊന്നും ചെയ്യില്ല എന്നറിയാം. അപ്പൊ അത് കാരണം അങ്ങനെ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊന്നും ചെയ്യാറില്ല. എങ്ങനെ ആ സമയത്ത് ചെയ്യണു ഓട്ടോമാറ്റിക്കലി ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഇവള് അത്ര നന്നായിട്ടൊന്നും അഭിനയിക്കണ്ടാട്ടൊക്കെ പറയും, നാച്ചുറാലിറ്റി അധികം വേണ്ടാണ്ട് അത്ര നന്നായിട്ടൊന്നും അഭിനയിക്കണ്ട. എനിക്ക് ഇപ്പൊ ഇങ്ങനെ എന്തെങ്കിലും ഹഗ്ഗിങ് സീനോ ഇത് റൊമാന്റിക് സീൻസ് ഒക്കെ വേണമെങ്കിൽ എനിക്കത് ഫുൾ ടെൻഷൻ ആണ്. എന്നിട്ട് ഞാൻ പറയാം എനിക്ക് ഇങ്ങനെ സീൻ എടുക്കാം എനിക്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവൻ എന്താ നിന്റെ ജോലി ഉള്ളു നീ ചെയ്യണം ഇതെന്ത് ഭർത്താവാതെ എനിക്കതൊരു കുശുമ്പില്ല. എന്തിനു കുശുമ്പ്, നീ അഭിനയിക്കുന്നില്ലേ, നിന്റെ ജോലി ചെയ്യണം. ഓക്കെ എന്നിട്ട് ഇക്കടെ ഇക്കടെ അങ്ങനെ പറയാറൊന്നുമില്ല. കാണുമ്പോഴായിരിക്കും ഓഹോ ഇങ്ങനെ ഒരു സീൻ ഉണ്ടായി എന്നിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ. അത് കേൾക്കുമ്പോ ഒരു സുഖമില്ലേ, പോസസ്സീവ് അങ്ങനെ പറയാൻ വേണ്ടി കാത്തിരുന്ന നിമിഷങ്ങളില്ലേ. ഞാനങ്ങനെ ഇത് ഇത് വലിയ ഇത് ഇങ്ങനെ ഒരു സീൻ അല്ലെങ്കിൽ ഇപ്പൊ കവിളും ഉപയോഗിക്കുന്ന സീനാ, അപ്പൊ ഞാനത് വലിയൊരു കാര്യമായിട്ട് അങ്ങനെ കാണാറില്ല. അതെ, അപ്പൊ അവളിത് ഞാൻ പറയൊന്നുമില്ല ഇങ്ങനെ കവിളും ഉപയോഗിക്കുന്ന സീൻ അത് എന്താ ഓക്കെ കാണുമ്പോഴേക്കെ. അതെന്താ അതൊരു സീനല്ലേ, എത്രയേ ഉള്ളൂ. ഞാൻ എപ്പോഴും പറയും ഗോപിക ആയത് ഭാഗ്യം ഇല്ലെന്നുണ്ടെങ്കിലും അടുത്ത സീനിൽ ആരുമായിട്ട് ഇല്ല സിനിമ പല പല ആക്ട്രസ്. ഈ പോസസീവ് ആയിട്ടുള്ള ആൾക്കാരുടെ പ്രത്യേകത എന്താ വെച്ചാൽ അവരെ തിരിച്ച് അതേപോലെ അപ്രോച്ച് പൊസസീവ് കാണിക്കും, അവർക്കത് ഭയങ്കര ഇഷ്ടം അല്ലേ, ഒന്ന് പൊസസീവ് ആയിരുന്നെങ്കിൽ എന്നൊക്കെ ഉള്ളൊരു എൻജോയ് ചെയ്യും, എൻജോയ് ചെയ്യുന്നൊരു. പിന്നെ ഞാൻ വിചാരിക്കും ഞാൻ ചെയ്യുന്ന ഭയങ്കര തെറ്റാണ്, ആക്ച്വലി ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇക്കടെ പ്രൊഫഷനാണ്, ഞാനും ഒരു ഈ പ്രൊഫഷനിലാണ് അങ്ങനെ ചെയ്യും. അതായത് ഇപ്പൊ ഞാൻ ചിന്തിക്കും ഇക്ക എന്റെ അടുത്ത് നേരെ തിരിച്ച് നീ എന്തിനാ അങ്ങനത്തെ സീനിൽ അഭിനയിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു, പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റില്ല. എനിക്ക് ചെയ്യാൻ പറ്റില്ല നീ എന്തിനാ അങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് റൊമാന്റിക് സീൻസ് ഒന്നും ചെയ്യാൻ പറ്റില്ല എനിക്ക്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യാൻ പാടില്ല, പക്ഷെ ഇക്കാക്കറിയാം ഞാൻ ഓൾറെഡി പോസസീവ് ആണ്. ഞാൻ അത് വെറുതെ എന്റെ ഒരു കുശുമ്പങ്ങൾ പോണം, അതിനു വേണ്ടി മാത്രം ഞാൻ പറയുന്നതല്ലാണ്ട് അങ്ങനെ പ്രശ്നം ഉണ്ടാക്കാറില്ല. പ്രശ്നം ഉണ്ടാക്കാറില്ല, പ്രശ്നം ഒന്നും ഉണ്ടാക്കാറില്ല, പറയും ഞാൻ. എനിക്ക് ഇങ്ങനെ എന്ത് തോന്നിയാലും പറയണം, അത്രേ ഉള്ളൂ. മാക്സിമം ഒരു ദിവസം പോവില്ല, ഒരു രാത്രിയൊക്കെ കടന്നു പോവില്ല. എന്നാ പറയും സിനിമ അഭിനയിക്കുന്ന കൊളലിപ്ലോക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊരു സീൻ വരികയാണ്. അല്ല സജിനോട് ഞാൻ ചോദിക്കാം, ഇപ്പൊ തീർച്ചയായിട്ടും ഇപ്പൊ ഒരു സിനിമയാണ് വളരെ വെറുതെ ഉൾക്കൊള്ളിക്കുന്നല്ല, ക്യാരക്ടർ നന്നായിട്ട് ഡിമാൻഡ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അത് ചെയ്തു വരും പറയാനും പറ്റില്ല. സജിൻ എങ്ങനെ വന്നു കഴിഞ്ഞാൽ അതെ ഞാൻ ചെയ്തു വരും അറിയില്ല, അത് നമ്മളിപ്പം ചെയ്യില്ല എന്നും പറഞ്ഞിട്ട് നാളെ ഒന്നും പറയാൻ പറ്റില്ല തീർച്ചയായിട്ടും. എന്നാശ്വസിക്കുക. ഓക്കെ അപ്പൊ എന്തായാലും കുറച്ച് പേര് ഇപ്പം നിങ്ങളുടെ ഫാൻസ് ഒക്കെ ഉണ്ടല്ലോ, കുറച്ച് പേര് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ എന്തായാലും ചോദിച്ചിരുന്നു, പക്ഷെ അതെല്ലാം ചോദിക്കാനുള്ള ടൈം നമുക്ക് അനുവദനീയമല്ലാത്തതിനാൽ കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മുടെ ഉണ്ട്, പെട്ടെന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും, നിങ്ങൾ രണ്ടുപേരെയും റിലേറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അത് ചോദിക്കാം, ആരാധികമാർ ശിവേട്ടന് മെസ്സേജ് അയക്കുന്നത് ഷഫ്ന വായിക്കാറുണ്ടോ? ശിവേട്ടനെ വായിക്കാറില്ല സത്യം. ഞാനാ പറയുക മെസ്സേജസ് നോക്ക്,
ഇല്ല അങ്ങനെ ഞങ്ങൾ അങ്ങനെ പരസ്പരം ഫോൺ ചെക്കിങ് അങ്ങനെയൊന്നുമില്ല. എനിക്ക് എനിക്ക് ചില സമയത്തുള്ള പാസ്വേഡ് മറന്നുപോകും ഞാൻ. എന്നിട്ട് ഈ മാസം എന്തായിരുന്നു പാസ്വേഡ് പറഞ്ഞെടുത്താലും എന്തായിരുന്നു പാസ്വേഡ് നമ്പറുകളൊന്നും അങ്ങനെ ഒന്നും ഓർത്തു നിൽക്കുന്ന അല്ല. മെസ്സേജ് മനഃപൂർവ്വം നോക്കാത്തതല്ല കൊറേ വന്ന് നടക്കുമ്പോ നമുക്ക് അറിയാൻ പറ്റില്ല. നമുക്ക് ഇങ്ങനെ നോക്കി പറ്റുന്നതിനൊക്കെ ചിലപ്പോ നോക്കിട്ട് റിപ്ലൈ ചെയ്യാറുണ്ട്. നിങ്ങളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻസ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ? സജിന്റെ ബർത്ത്ഡേ എന്റെ ഈ 16th അല്ലേ? എനിക്ക് അതാ ഞാൻ ചോദിച്ചത്. ഷഫ്നയുടെ നിങ്ങൾ അങ്ങനെ അങ്ങോട്ടും സർപ്രൈസ് ഇല്ല? ഇവളാണ് അതിന്റെ ആള്. എനിക്ക് ഒരു കേക്ക് കട്ടെയ്യുന്ന വരെ ഇഷ്ടമല്ല. അതായത് എനിക്ക് അങ്ങനെയല്ല, എനിക്കത് ചെയ്തില്ല എന്ന് കരുതിയിട്ട് എനിക്കൊന്നുമില്ല. എനിക്കത് ചെയ്യാതിരിക്കുന്ന എനിക്ക് സന്തോഷം, അല്ലെങ്കിൽ അത് സെലിബ്രേറ്റ് ചെയ്യാതിരിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ ബർത്ത്ഡേ ഇന്നാണ് എന്ന് പറയുന്നത് വരെ എനിക്ക് ഇഷ്ടമല്ല. ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചു തുടങ്ങി ഞാൻ മുമ്പും കുറേ പറഞ്ഞിട്ടുണ്ട്. ഇവള് വന്നതിന് ശേഷമാണ് ബർത്ത്ഡേയും അല്ലെങ്കിൽ കേക്ക് കട്ട് ചെയ്ത് തുടങ്ങിയതൊക്കെ ഇവള് വന്നതിന് ഇഷ്ടം. അപ്പം ഞാൻ ഇവളെടുത്തും പറയും, അവസ്ഥ ഒരു കേക്ക് പോലും വാങ്ങിക്കരുത്, അതാണ് എൻ്റെ സന്തോഷം. എനിക്ക് അങ്ങനെ എന്തോ ബർത്ത്ഡേ അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യണമെന്നോ അങ്ങനെ അത് എനിക്ക് തീരെ ഇഷ്ടമല്ല. എനിക്ക് ഭയങ്കരമായിട്ട് സർപ്രൈസ് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടം എനിക്ക്. അപ്പോ ഇക്ക ഇങ്ങനെ കേക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ ശരിയെന്നാ വാങ്ങിക്കുന്നില്ല. പക്ഷെ അന്ന് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിരിക്കും. എനിക്ക് അല്ലാണ്ട് പറ്റില്ല, എനിക്ക് അത് ആ ദിവസം അല്ലാണ്ട് കടന്നു പോകാൻ പറ്റില്ല. എനിക്ക് ഭയങ്കര ഗിൽറ്റി ഫീൽ വരും. എന്തെങ്കിലും ചെറുതെങ്കിലും ഞാൻ ചെയ്തു. ഹൈദരാബാദിൽ വിളിച്ചിട്ട് ഫണ്ണുണകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ തെലുങ്ക് എന്താ? ഹൈദരാബാദിൽ വിളിച്ച് നുണകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞോണ്ടിരിക്കുന്നു. ഇല്ല, അവരെന്തല്ലേ തെലുങ്കല്ലേ പറയാൻ പറ്റില്ല. She's saying lot of lies to the Hyderabad guys. Sorry. അവര് 15th വരാൻ പറഞ്ഞോണ്ടിരിക്കുക വിളിച്ചിട്ട്. അപ്പം എന്റെ 16th ആയതുകൊണ്ട് ഇവളിങ്ങനെ അത് ഇവിടെ അങ്ങനെ ഇങ്ങനെ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്പർ അടിച്ചോണ്ടിരിക്കുക. ഓക്കെ, ഭാവി ഉണ്ട് മക്കളെ. എന്തായാലും ക്വസ്റ്റ്യൻ, ഭാര്യയെ ആളുകൾ വായി നോക്കുന്നത് കാണുമ്പോ സജിൻ കലിപ്പാകാറുണ്ടോ? വായി നോക്കുന്നത് അതിപ്പോ നമ്മുടെ ഈ പ്രൊഫഷൻ ഇതായതുകൊണ്ട് ഇവിടെ കാണുമ്പോ ആൾക്കാർക്ക് അറിയുന്ന രീതിയിൽ എനിക്ക് തന്നെ അബദ്ധം പറ്റിയിട്ടുണ്ട്. കോളേജ് പഠിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ആരെങ്കിലും ഇങ്ങനെ നോക്കണ്ടാവും, ഇങ്ങനെ നോക്കിട്ട് വീണ്ടും നോക്കണ്ടാവും, എന്നിട്ട് വീണ്ടും നോക്കും. അപ്പൊ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കും. കൊറേ കഴിയുമ്പത്തേനും അവർ വന്നിട്ട് ആക്ട്രസ് അല്ലേ? അപ്പൊ ഞാനിങ്ങനെ അതെ. അപ്പൊ നമുക്ക് തന്നെ അബദ്ധം. അപ്പൊ അതുകൊണ്ട് പിന്നെ ഇപ്പൊ അങ്ങനെ വായി നോക്കുക, എല്ലാവരും വായി നോക്കില്ലേ? ഇപ്പം അതങ്ങനെ ഭയങ്കര വലിയ സംഭവമായിട്ടൊന്നൊക്കെ എടുക്കാറില്ല. പിന്നെ നമ്മൾ അത്രയും ശല്യം ചെയ്യുക അങ്ങനെയൊക്കെ ആകുമ്പോഴാണല്ലോ നമുക്ക് ബുദ്ധിമുട്ട്. ബാക്കി ഇപ്പൊ എല്ലാവരും ഒക്കെ നല്ല ഭംഗിയുള്ളവരെ അറിയാലോ. അതെ, അല്ലെ, നമ്മൾ തന്നെ ഒരുമിച്ച് ട്രാവൽ ആണെങ്കിൽ നോക്കിയേക്കാം, പെൺകുട്ടി ഡ്രസ് ഉണ്ട്, എന്ത് നല്ല മുടിയാ, അങ്ങനെ ഞങ്ങള് അങ്ങനെ പറയാം. ഓക്കെ, ഈ ക്വസ്റ്റ്യൻ, ഹണിമൂൺ എവിടെയായിരുന്നു നിങ്ങളുടെ? ഹണിമൂണ് സത്യം പറഞ്ഞാൽ ആദ്യം നമ്മള് ഒന്നാമത് ഈ കല്യാണം കഴിഞ്ഞിട്ട് ആകെ ഇഷ്യൂസ് പ്രശ്നങ്ങൾ മൈൻഡ് ഓക്കെ അല്ല, കൊടൈക്കനാലെ പോയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഗോവ. ഗോവ ഫസ്റ്റ് ട്രിപ്പ് സാന്ത്വനം സെറ്റിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഏറ്റവും ഇഷ്ടമുള്ള രണ്ടു പേർ അത് മനപൂർവ്വം ടാക്ടിക്കലി ചോദിച്ചതാന്ന് തോന്നുന്നു. രണ്ടു പേർ മൊത്തം 4 പേര് പറയാം. നിനക്ക് രണ്ടുപേര്? ഞാൻ എന്തായാലും ഗോപി ഇങ്ങനെ പറയും. പിന്നെ അച്ചു, പിന്നത്തെ പേരാണ് മൊത്തത്തിൽ രണ്ടായിരിക്കും ഒരു ഉദ്ദേശം തോന്നുന്നു. രാജീവേട്ടൻ, ഗിരിജാമ, എല്ലാവരും യതിയാങ്കള്, ചിപ്പി ചേച്ചി ആയിട്ടാണെങ്കിൽ കമ്പനിയാണ് എല്ലാ കാര്യം. ഞാൻ ചിപ്പി ചേച്ചിയായിട്ട് കൂടുതൽ സംസാരിക്കുക സിനിമയുടെ കാര്യമൊക്കെ ആയിരിക്കും. ചിപ്പി ചേച്ചി മറ്റേ ഈ സെൻസർ ബോർഡിൽ ഉണ്ടല്ലോ, അപ്പം ന്യൂസ് ഒക്കെ. അപ്പൊ ഞാൻ ചിപ്പി ചേച്ചി ആ ചേച്ചി ആ സിനിമ സെൻസറിന് ചേച്ചി ഉണ്ടായിരുന്നു, എന്താ അത്, അല്ലെങ്കിൽ പുതിയ സിനിമ വരുന്നു, അല്ലെങ്കിൽ അങ്ങനെ. പിന്നെ അവരുടെ സിനിമയുടെ രജപുത്രയുടെ ഡിസ്കഷൻ ചേച്ചി അത് തോന്നുന്നില്ല. ഒരു കോ ആർട്ടിസ്റ്റ് ആയിട്ട്, കാരണം ഇവർ ഇരിക്കുന്ന റൂമിൽ തന്നെ വന്നിരിക്കും, വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഗിരിജാമ്മയാണെങ്കിൽ ശരിക്കും ഒരു അമ്മയുടെ പോലെ തന്നെയാണ്.
ചീത്ത പറയും, നീ അനങ്ങിയിരിക്കട. അതായത് ഭയങ്കര സ്നേഹമാണ്, ഗിരിജാമ്മയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ കാണിക്കുന്നത്. ഇപ്പൊ മറ്റേ ഗോപിയൊക്കെ വൻ ചൊറിച്ചലാണ് ലൊക്കേഷൻ, നീ വൻ ചീത്ത, നീ എന്നെ അങ്ങാതിരിക്കടി അവിടെ എന്നൊക്കെ പറയും. നീ എന്താ ഇങ്ങനെ അച്ചും അച്ചും പോയിട്ട് ഗിരിജാമ്മയുടെ അടുത്തൊക്കെ അങ്ങനെയൊക്കെയാണ് ഗിരിജാമ്മടാ. വയ്യ വയസ്സായിട്ടുണ്ട്, നീ അങ്ങനെ ഒന്നും പിടിച്ച അമർത്തല്ലേ, അവൻ പോയി കുലുക്കൊക്കെ ചെയ്യും. അപ്പൊ അങ്ങനെയാണല്ലേ അച്ചു അടുത്ത് മറ്റേ വിനയമായിരുന്നു. അങ്ങനെ അപ്പൊ ഇങ്ങനെ രക്ഷയാണെങ്കിലും രക്ഷ ഇങ്ങനെ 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 എന്തെങ്കിലും ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അവള് അതിമ പിടിച്ചൊരു 1000 ചോദ്യം ചോദിക്കും. അവരെങ്ങനെയാ അപ്പൊ അവരതെന്താ ചെയ്യണേ, ഓക്കെ അവര് ചെയ്യുന്നുണ്ട് അവർക്ക് എന്താ അത്. അങ്ങനെ അങ്ങനെ ആവശ്യമില്ലാത്ത ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കും. എന്തായാലും എന്റെ ജീവിതത്തിൽ കമ്പനി രാജീവേട്ടൻ രണ്ട് പേരുടെ പേര് വരാൻ പറയാൻ പറഞ്ഞിട്ട് 17 പേരുടെ പേര് പറഞ്ഞിരിക്കുകയാണ്. ഗൈസ് യു ആർ ദി ബെസ്റ്റ്. ഓക്കെ, ഏറ്റവും കൂടുതൽ എടുത്ത ടേക്ക് രണ്ടു പേരുടെയും കരിയറിൽ, അത് സീരിയൽ എന്തോ ആകും കേട്ടോ. കൂടുതൽ അങ്ങനെ കൊറേ അല്ല, ഭയങ്കര വലിയ സംഭവമായിട്ട് പറയല്ല, അങ്ങനെ കുറേ. എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ എൻ്റെയും ഗിരീഷിൻ്റെ ഒരു ആക്സിഡൻറ്റ് സീൻ ഉണ്ടായിരുന്നു, അത് കുറേ ബുദ്ധിമുട്ടിയായിരുന്നു ചെയ്യാനൊക്കെ ആയിട്ട്. ബൈക്കിൽ വന്ന് നമ്മൾ നിലത്തേക്ക് വീഴുന്നു, ഊരണ്ട് പോകുന്നു, അങ്ങനെ ഇങ്ങനെ അത് കുറേ തവണ എടുത്തു. കുറേ ദേഹമൊക്കെ മുറിഞ്ഞു, എനിക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നിയത് അതായിരുന്നു. കുറേ എടുക്കേണ്ടി വന്ന് അങ്ങനെ, അല്ലാതെ ഇങ്ങനെ കുറേ ടേക്ക് അങ്ങനെ പോവാറില്ല. അത് മര്യ അഹങ്കാരം കൊണ്ട് പറയുന്നതല്ല. അപ്പൊ ഒരു ഇതായിട്ട് തോന്നിയത് ആ ഒരു ആക്സിഡൻറ്റ് സീൻ എടുക്കുമ്പോഴാണ്. എൻ്റെയും ഗിരീഷിൻ്റെയും ബൈക്കിൽ പോകുമ്പോൾ ഒരു എനിക്ക്. ഞാൻ ആത്മകഥ സിനിമ ചെയ്യുമ്പോ എന്റെ ഫ്രണ്ടായിട്ട് ഷാലു എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി, അപ്പം അത് കുറച്ച് ഇങ്ങനെ അപ്സെറ്റ് ആയിട്ട്, അതായത് എനിക്ക് കണ്ണു കാണാൻ പറ്റില്ല എന്ന് ഞാൻ അറിഞ്ഞതിന് ശേഷമുള്ള ഒരു സീനാണ്. അപ്പൊ അതിലൊരു ഒരു ഇതുണ്ട്, എന്താണ് അമ്പടി എന്ന് പറഞ്ഞിട്ട്, എനിക്ക് ആ വാക്ക് എനിക്ക് ഇഷ്ടമല്ല, എനിക്കത് വരൂല്ല, എനിക്കതിന്റെ ടോണും അറിയില്ല, അതിന്റെ മോഡുലേഷനും എനിക്കറിയില്ല, അത് എവിടെ യൂസ് ചെയ്യണമെന്ന് എനിക്കറിയില്ല, എനിക്ക് ആ വാക്ക് ഇഷ്ടമേ അല്ല, ഈ അമ്പടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളേ. അപ്പൊ ആ വാക്ക് സാഡായിട്ട് ഭയങ്കര ഇമോഷണൽ ആയിട്ട് വിഷമിച്ചിട്ട് പറയുന്നതുമാണ്, പക്ഷെ ഈ വാക്ക് ഉപയോഗിക്കണം, എനിക്കതങ്ങോട്ട് വരുന്നേ ഇല്ല. അപ്പം പ്രേംലാലിനാണ് ഡയറക്ടർ. അപ്പൊ നിനക്ക് എന്താ പറ്റിയേ, നീ ഈ ഒരു വാക്കിലും പിടിച്ച് നിൽക്കണ്ടല്ലോ അത്. എന്നിട്ട് പിന്നെ ആ സീനൊക്കെ ഉച്ചയ്ക്ക് ശേഷമൊക്കെ മാറ്റി, അത് കുറച്ചിങ്ങനെ ഇമോഷണൽ ആയിട്ടുള്ളതാ. അപ്പൊ എനിക്കത് വരുന്നേ ഇല്ല, പിന്നെ അങ്ങനെയൊക്കെ ചെയ്തു. ക്യാമറ ഫേസ് ചെയ്യുമ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ പേടിയുണ്ടോ? ഐ മീൻ പണ്ട് പേടി ഉണ്ടായിരുന്നായിരിക്കും, ഇപ്പോഴും പേടി ഉണ്ടോ എന്നായിരിക്കാം ആ ക്വസ്റ്റ്യൻ. അതോ ലൈക്ക് നോ ഇഷ്യൂ? എനിക്ക് ചില ഭയങ്കര ഇമ്പോർട്ടൻറ്റ് സീനൊക്കെ ചെയ്യാൻ പോകുമ്പോൾ അത് ടെൻഷനല്ല, എനിക്ക് ഇങ്ങനെ ഉള്ളിലൊരു ചൂടും ദേഹമൊക്കെ ഒരു ചൂടാണല്ലോ. അത് ചില സീനുകൾ, കാരണം ചിലത് ഭയങ്കര ചിലപ്പോൾ നല്ല ഭയങ്കര നല്ല സീനായിരിക്കും, അപ്പൊ അത് മര്യാദക്ക് ചെയ്യണം എന്നുള്ളൊരു എന്താ പറയുക, ഒരു ആഗ്രഹം. അപ്പൊ അപ്പൊ വരുന്ന ഒരു ഇത്, അല്ലാതെ അങ്ങനെ ക്യാമറ ഫേസ് ചെയ്യാൻ അങ്ങനെ പേടിയൊന്നുമില്ല. ആദ്യം ഷൂട്ട് തുടങ്ങിയ അവസരത്തിൽ എനിക്ക് ഭയങ്കര ഇതായിരുന്നു, എനിക്ക് ചിരിക്കാൻ ഭയങ്കര ചമ്മല, ഭയങ്കര ചമ്മല എന്ന് പറഞ്ഞാൽ ഭയങ്കര ചമ്മല. അപ്പൊ ഇങ്ങനെ വഴിഞ്ഞിട്ടൊക്കെ ചിരിക്കുക. അപ്പൊ ഇവളൊക്കെ എടുത്ത് ഇവളൊക്കെ ഫോട്ടോ എടുക്കാൻ നിൽക്കുമ്പോ ചിരിക്കി, ചീസ് പറ ചീസ് എന്ന് പറഞ്ഞാൽ പറഞ്ഞിട്ടൊക്കെ ചിരിപ്പിക്കുക. അപ്പൊ എനിക്ക് ചിരിക്കാൻ ഭയങ്കര മടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. അപ്പൊ ഇങ്ങനെ ക്ലോസിലൊക്കെ ഡയറക്ടറെ ചിരിക്കൂ എന്നൊക്കെ പറയുമ്പോ ഞാൻ ഓക്കെ, ആർട്ടിഫിഷ്യൽ അതൊക്കെ, അതെനിക്ക് ഭയങ്കര ഒരു ഇതാ. വേറെ അങ്ങനെ ഒന്നുമില്ല. എനിക്കിപ്പോ ഏതെങ്കിലും ഒരു പുതിയൊരു വർക്ക് തുടങ്ങുമ്പോ ഒരു ടെൻഷൻ ഉണ്ട്, പുതിയതായിട്ട് തുടങ്ങുമ്പോ. അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സീനൊക്കെ വരുമല്ലോ, വേറെ ഭാഷയും കൂടെ അല്ലേ, തെലുഗും കൂടെ അല്ലേ, അപ്പൊ നമുക്ക് ഡയലോഗ് സ്ലിപ്പായി കഴിഞ്ഞാൽ നമുക്ക് ഇമോഷൻ പോവല്ലോ. അപ്പൊ അങ്ങനത്തെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സീൻ വരുമ്പോ ചെറിയൊരു ഉള്ളിൽ ഇങ്ങനെ ഒരു ഒരു വിറവല്ലേ. ഓക്കെ, ഫൈനലി ഒരു കാര്യം ചോദിക്കട്ടെ, അതായത് ഇപ്പം നിങ്ങളിപ്പം ഇപ്പം സജിനാണെങ്കിൽ പോലും ആ ഒരു സ്ട്രഗിൾ ഫേസ് ചെയ്യുന്നൊക്കെ വന്ന് ഇപ്പൊ നമ്മൾ ഇവിടെ ഇരുന്നപ്പോ തന്നെ ഫോട്ടോ എടുത്തോട്ടെന്ന് ചോദിക്കുന്നത്, അതിന്റെ ഒരു ഉദാഹരണം എന്ന് പറയുന്നത് ആൾക്കാരുടെ മനസ്സിലെത്തി, എസ്പെഷ്യലി ഒരു സീരിയൽ ചെയ്ത് എത്തുക എന്ന് പറയുമ്പോൾ സിനിമ പോലെ അല്ല, കുറച്ചുകൂടി ഡിഫിക്കൽട്ട് ആണ്, ബട്ട് സ്റ്റിൽ അത് ഏൺ ചെയ്യാന്ന് പറയുന്ന ഇറ്റ്സ് എ റെസ്പെക്ട് ടു യു ഫ്രം ദ പബ്ലിക് അല്ലേ. ഷഫ്നെ പിന്നെ എല്ലാവർക്കും ഓൾറെഡി അറിയാം, പണ്ടോട്ട് നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഇപ്പം നിങ്ങളുടെ രണ്ടു ലൈഫിൽ ഇനിയൊരു സ്റ്റെപ്പ് വെക്കണമെന്നുണ്ടെങ്കിൽ അതെന്തായിരിക്കും? ഇപ്പം സിനിമയുടെ കാര്യം ഓൾറെഡി പറഞ്ഞു, എങ്കിലും ഞാൻ ചോദിക്കുവാണ്, അങ്ങനെ ഒരു ഒരു എയിം അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിപാടി മൈൻഡിൽ നിങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ടോ രണ്ടുപേരുടെ കരിയർ വൈസ്? പ്രൊഫഷൻ വൈസ്, പ്രൊഫഷൻ വൈസ് ഇക്കാക്ക് സിനിമ അൾട്ടിമേറ്റ്ലി, അതെ അത് അതന്നെയാണ്, അത് ഇക്ക ചെറുപ്പം തൊട്ടേ ആഗ്രഹിച്ച് തുടങ്ങിയിട്ടുള്ളതാണ്.
കാരണം ഇത് എനിക്ക് തോന്നേ ഈ ഞാൻ വലിയ ഇതായിട്ട് പറയില്ല, അത് എന്റെ ഭാഗ്യവും ഈ രഞ്ജിത്തേട്ടനും ജിപ്പി ചേച്ചിയും ആദിത്യൻ സാറും അല്ലെങ്കിൽ പള്ളാശ്ശി തേരി സാറും സജിച്ചേട്ടനും ഒക്കെ കൊണ്ട് തന്ന ഒരു ഭാഗ്യമാണ്. കാരണം ഇങ്ങനെ ഒരു ക്യാരക്ടർ എന്റെ ഓർമ്മയിലും ഈ സീരിയൽ ആർട്ടിസ്റ്റുകളാണെങ്കിലും എന്റെ അടുത്ത് കുറെ സീനിയർ ആർട്ടിസ്റ്റുകളും അല്ലെങ്കിൽ ഈ ഹീറോ ആയിട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ കാണുമ്പോൾ പറയുന്നത് നിന്റെ പോലെ ഒരു ക്യാരക്ടർ കിട്ടാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് പറയാറുണ്ട്. അപ്പൊ ഞാനും ആലോചിക്കുമ്പോഴും ഇങ്ങനെ ഒരു ക്യാരക്ടർ ഇതുവരെ ആർക്കും അങ്ങനെ കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പൊ അതാണ് ഇപ്പൊ ആൾക്കാർക്ക് എന്നെ ഇത്ര ഇഷ്ടാവാനും ഒക്കെ കാര്യം. ഇപ്പൊ എന്റെ ഇതുകൊണ്ടല്ല, ആ ക്യാരക്ടറിന്റെ സ്വഭാവവും നന്നായിട്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് അവരിത് കിട്ടത്തില്ല. അല്ല അപ്പൊ അത് അത് ഭയങ്കര. അപ്പൊ ഞാനിപ്പോ ആലോചിക്കുമ്പോ നാളെ ഒരു വർക്ക് ചെയ്യുമ്പം ഇതിനകത്ത് എനിക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം എനിക്ക് ഇതിന്റെ റൈറ്ററും ഡയറക്ടറും ഒക്കെ തരുന്നുണ്ട്. അപ്പൊ നാളെ ഒരു സീരിയൽ ചെയ്യുമ്പോൾ ഇതിന്റെ മേലെ നിൽക്കുന്ന ഒരു സംഭവം വന്നു കഴിഞ്ഞാലാണ് കാര്യമുള്ളൂ. അപ്പൊ ഇത് അത്രയും ഭയങ്കര വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പൊ അതിന് ഞാൻ ഇപ്പോഴും എപ്പോഴും പറയുന്ന കാര്യമാണ് രഞ്ജിത്തേട്ടനും ജിപ്പി ചേച്ചിക്കും ആദിത്യൻ സാറിനും പള്ളയാശ്ശേരി സാറിനും സഹിച്ചേട്ടൻ കൺട്രോളറാണ് സഹിച്ചേട്ടൻ അതിനും എല്ലാവർക്കും ഇപ്പം ഷിബു സാറ്. അപ്പൊ അത് ഞാൻ എപ്പോഴും മനസ്സിൽ വെച്ചിട്ടുണ്ട്. ഈ ഒരു സംഭവം എനിക്ക് കിട്ടിയത് കൊണ്ടാണ്, ഈ ഒരു ക്യാരക്ടർ കാരണമാണ് ആൾക്കാരെന്നെ ഇഷ്ടമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാരെന്നെ മറക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം ഈ സീരിയലൊക്കെ അങ്ങനെയാണ്, സീരിയൽ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ ജീവനോ ഏത് ജീവൻ അടുത്ത ജീവൻ അവിടെ വന്നിട്ടുണ്ടായിരിക്കും അല്ലെങ്കിൽ അടുത്ത ആൾക്കാരവിടെ വന്നിട്ടുണ്ടായിരിക്കും. അത് ഇത് കഴിയുന്നവരെ ഉള്ളൂ എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ഇത് ഇപ്പം എൻ്റെ അടുത്ത് കുറെ ആൾക്കാർ നീ നിന്റെ ഭാഗ്യമാണ് ഭാഗ്യമാണ്, അപ്പൊ ഭാഗ്യമാണ് ഭാഗ്യമാണെന്ന് അറിയെങ്കിലും ഇത് കൂടി വന്നപ്പോ ഒരു വർഷം ഒന്നര വർഷം ഒക്കെ ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാല് ശിവനെയും മറക്കും സാന്ത്വനവും മറക്കും ആൾക്കാര്. അപ്പൊ അതിന്റെ അർത്ഥം ഇനിയിപ്പോ ഒരു സിനിമ വരുവാണെങ്കിൽ തന്നെ അത് ഇതുപോലെ തന്നെ നല്ല ക്രൂവും നല്ല കോണ്ടന്റും ഇപ്പൊ ചെയ്യുന്ന സീരിയലിന്റെ പോലെ തന്നെ കോണ്ടന്റ് ആണല്ലോ നല്ലൊരു ഇതിലേട്ട് തന്നെ ചെയ്യാന്നുള്ളതാണ് മനസ്സിലാകും. നല്ലൊരു മൂവി. സിനിമ പാറ്റേൺ എന്ന് പറയുന്നത് ഹീറോ മാത്രമല്ല ക്യാരക്ടർ ആർട്ടിസ്റ്റ് പോലും ഭയങ്കര ഹൈപ്പ് വരുന്ന ഒരു കാറ്റഗറി ഓഫ് ഫിലിംസ് അങ്ങനത്തെ. അപ്പം അത് കിട്ടിയാൽ തന്നെ നല്ലതല്ലേ. അപ്പം അൾട്ടിമേറ്റ് ആയിട്ട് സിനിമ തന്നെയാണ്. ഇനിയിപ്പോ നമുക്ക് നാളെ എന്താ ഉണ്ടാവുന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ ആഗ്രഹങ്ങൾ സംസാരിക്കുക ആണെങ്കിലും സീരിയൽ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു. നമുക്ക് നാളെ എന്താ ഉണ്ടാവുന്ന അറിയില്ല. ഷഫ്നയാണെങ്കിലോ ഷഫ്നക്ക് അങ്ങനെ ഒരു അല്ല ഇനിയിപ്പോ ഇവള് ഇപ്പം പറയുന്ന മലയാളത്തിന് നല്ല ഇത് ചെയ്യണമെന്നുണ്ട്. പക്ഷെ വരുന്നതൊക്കെ മലയാളത്തിന്ന് കുറച്ചായി ഞാൻ മാറി നിൽക്കുന്നു. ലാസ്റ്റ് ഫ്ലവേഴ്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഞാൻ ഹൈദരാബാദിലാണ് കുറെ ആയിട്ട് ചെയ്യുന്നത്. അവിടെ തെലുങ്ക് സീരിയൽ നമ്മുടെ ആൾക്കാർക്കാർക്കും അറിയില്ലല്ലോ. സിനിമ വിളിക്കുമ്പോഴൊക്കെ പിന്നെ സിനിമ നമുക്ക് അങ്ങനെ പതിനാറ് ദിവസം ആ സിനിമയ്ക്ക് തരാൻ പറ്റില്ല എന്ന് പറയാനും പറ്റില്ലല്ലോ. അപ്പൊ എനിക്ക് നല്ലൊരു മലയാളം സീരിയൽ ചാനലിൽ മലയാളം ചെയ്താ കൊള്ളാം. ഹാപ്പി ഓണം. ഗോഡ് ബ്ലെസ് യു. താങ്ക് യു.